നമസ്കാരം. ടിബറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റൂവിൻ്റെ മുകളിലൂടെ വിമാനം പറക്കില്ല എന്ന് ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നടത്തുന്നത്. അപ്പോൾ അത് വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളാണ് അതിനോട് ചേർത്തിട്ട് പറയാനുള്ളത്. സോ ടിബറ്റ് എന്ന് പറയുന്നത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുകയുണ്ടായി, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതായത് ചൈനയുടെ കീഴിലുള്ള ഒരു സ്വതന്ത്ര രാജ്യമാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുള്ള ഒരു പ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും 5000 മീറ്റർ വരെ ഏതാണ്ട് ഉയരമുള്ള ഒരു സ്ഥലമാണ് ടിബറ്റ്. 4000 മീറ്റർ മുതൽ 5000 മീറ്റർ വരെയൊക്കെയാണെന്ന് പറയുന്നു ടിബറ്റിൻ്റെ ഏകദേശം ഹൈറ്റ് എന്ന് പറയുന്നത്. ഈ 5000 മീറ്റർ ഉയരത്തിലുള്ള ഈ സ്ഥലത്ത് ഒരുപാട് മലനിരകളും മഞ്ഞ് മൂടിയ സ്ഥലങ്ങളും ആയിരിക്കും എന്നുള്ളത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അപ്പോൾ കിലോമീറ്ററുകളോളം ഇന്ത്യയുടെ ഒരു സൈഡ് മൊത്തം ഹിമാലയമാണ്. അപ്പോൾ ആ ഹിമാലയം അടങ്ങിയ വലിയൊരു ഭൂപ്രദേശമാണ്, ഹിമാലയം മാത്രം അടങ്ങിയ, ഹിമാലയത്തിൻ്റെ പ്രദേശങ്ങളിൽ മാത്രമുള്ള മഞ്ഞ് മൂടിയ വലിയൊരു ഉയരം കൂടിയ പ്രദേശം, അല്ലെങ്കിൽ ഉയരം കൂടിയ ഒരു രാജ്യം എന്ന് നമുക്ക് വേണമെങ്കിൽ ടിബറ്റിനെ പറയാം. ഇത് ചൈനയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഉള്ളതെങ്കിലും ഇതൊരു വലിയൊരു ഭൂപ്രദേശമാണ് ടിബറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അവിടെ അധികം എയർപോർട്ടുകളൊന്നുമില്ല. ആകെ ഹിമാലയത്തിൻ്റെ താഴ്വരയിലുള്ള ഈ ഒരു കാഠ്മണ്ഡുവിലും പിന്നെ ടിബറ്റിൽ തന്നെ ഉയരം കുറഞ്ഞ ലാസയിലോ ആകെ എയർപോർട്ടുള്ളത്. അപ്പോൾ വിമാനം അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾക്കൊരു നെഞ്ചുവേദന അങ്ങനെ അറ്റാക്ക് കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റിൽ വെച്ച് വരികയാണെങ്കിൽ, ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പം ഒരു മനുഷ്യന് അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനും അയാൾക്ക് വേണ്ട ശുശ്രൂഷ കൊടുക്കാനും ഒക്കെയുള്ളത് എല്ലാ വിമാന കമ്പനികളുടെയും അല്ലെങ്കിൽ എല്ലാ അന്താരാഷ്ട്ര തലത്തിൽ അതിനൊക്കെ ഒരു വാല്യൂ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു മനുഷ്യന് ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പം പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത് ഉള്ള ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ ഇൻഫോം ചെയ്തിട്ട് ഇറങ്ങാന്ന് പറഞ്ഞൊരു സൗകര്യമുണ്ട്. പക്ഷെ കടലിൻ്റെ മുകളിലൂടെ ഒന്ന് സഞ്ചരിക്കുമ്പോൾ നമുക്കിത് ഒരിക്കലും അപ്ലിക്കബിൾ അല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണമാണ് പറയുന്നത് ടിബറ്റിൽ അങ്ങനെ ഫ്ലൈറ്റിന് പെട്ടെന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ട് കാര്യങ്ങളില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റിന് തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഉയർന്ന പ്രദേശമാണ്, അവിടെ വായുവിൻ്റെ മർദ്ദം കൂടുതലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, വായുവിൻ്റെ എയർ കിട്ടാതെ വരാനുള്ള, അതായത് വിമാനത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴും അവിടെ വിമാനം പെട്ടെന്ന്, വിമാനത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചാലോ, അതായത് 2 എഞ്ചിൻ ഉണ്ട്, ഫസ്റ്റ് എഞ്ചിൻ സെക്കൻഡ് എഞ്ചിന്, രണ്ടിനും ഏതെങ്കിലും ഒന്നിനൊക്കെ അപകടം സംഭവിച്ച് വിമാനം തന്നെ ലാൻഡ് ചെയ്യേണ്ടി വന്നാലും അവിടെ എയർപോർട്ടുകൾ ഇല്ല എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഒരു രണ്ടാമത്തെ കാരണമായിട്ട് നമുക്ക് പറയാം. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് കോംപ്ലക്സിറ്റി ആയിട്ടുള്ളൊരു കാരണമാണ്. അതായത് അത് വേറെ ഒന്നുമല്ല, ഇവർ പറയുന്നത് ചിലപ്പം കേട്ടാൽ നമുക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ സംഭവം സീരിയസ് ആണ്. ടിബറ്റിൻ്റെ മുകളിലൂടെ ഫ്ലൈറ്റ് പറത്തുമ്പം ഒരുപാട് ഹമ്പ് ഉണ്ട്, അതുകൊണ്ട് ഫ്ലൈറ്റ് ഓട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് പല പല പൈലറ്റ്സും പറഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, മലയുടെ മുകളിലൂടെയാണോ ഇവർ ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്തുകൊണ്ട് ഓട്ടുന്നത്? അപ്പോൾ എന്താണ് ആകാശത്തിലാരാണ് ഹമ്പ് വെച്ചതെന്ന് നമുക്ക് തോന്നും. അപ്പോൾ ആകെ 5000 മീറ്ററാണ് മലകളുടെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറഞ്ഞാൽ 5000 മീറ്ററാണെന്ന് നമ്മൾ കണക്കാക്കുന്നുണ്ട്. 10,000 മീറ്ററൊക്കെ ഉയരത്തിലൂടെ ഫ്ലൈറ്റിന് പറക്കാലോ. പിന്നെ എങ്ങനെയാണ് ഇവർ ഹമ്പ് ഉണ്ടെന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ മലനിരകൾ താഴത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാറ്റ് കാര്യങ്ങൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ വായു ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പോൾ കാറ്റൊക്കെ ഇങ്ങനെ മലയിൽ തട്ടിയിട്ട് മുകളിലോട്ട് പോകുന്ന ഒരു പ്രതിഭാസം അവിടെ ഉണ്ടാകും. ഒരുപാട് മലകൾ, ഉയരം കൂടിയ മലകളൊക്കെ ഉള്ളപ്പം കാറ്റൊക്കെ മലയിൽ തട്ടി ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന രീതിയിലുള്ള വായുവിൻ്റെ ഒരു ചലനം മുകളിലോട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇങ്ങനെ വായുവിൻ്റെ ചലനം തുടർച്ചയായിട്ട് കാറ്റൊക്കെ മുകളിലോട്ട് ഇങ്ങനെ ഒരു പ്രഷർ പോലെ ഇങ്ങനെ കൊടുക്കുമ്പം, അപ്പം അത് ഫ്ലൈറ്റിന് പോകാൻ അത് ഇങ്ങനെ എന്താ പറയുക, ജെർക്ക് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ജെർക്ക് ചെയ്യുമ്പോൾ അതിന് നിയന്ത്രണം വിട്ട് താഴത്തോട്ട് പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് അധികം ഫ്ലൈറ്റുകളും ടിബറ്റിൻ്റെ മുകളിലൂടെ പറക്കാത്തത്. അപ്പം ഇതാണ് അന്തരീക്ഷത്തിൽ ഹമ്പുകളുണ്ടെന്ന് പൈലറ്റുമാർ പറയാൻ കാരണം. അതൊരു നിയന്ത്രണം വിട്ട് ബസ്സൊക്കെ പോകുന്ന പോലെ തന്നെ ജെർക്കാവും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നാലാമതൊരു കാരണം കൂടെ ഉണ്ട്, അത് കുറച്ച് മിസ്റ്ററിയാണ്. അതായത് നമ്മൾ ബർമുഡ ട്രയാങ്കിളിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് പോലെ തന്നെ ബർമുഡ ട്രയാങ്കിളിൻ്റെ മുകളിലൂടെ പോയ ഫ്ലൈറ്റുകൾ, അല്ലെങ്കിൽ അങ്ങോട്ടെത്തിയ ഏത് തരത്തിലുള്ള എയർക്രാഫ്റ്റ് ആയാലും ശരി,
ഷിപ്പായാലും ശരി ഒക്കെ കാണാതെയാവാണ് ചെയ്തത്. അതേപോലെ ടിബറ്റിലും ഒരു സ്ഥലമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ടിബറ്റിൻ്റെ ഒരു പ്രത്യേക ഏരിയയിൽ അങ്ങനെ ഉണ്ടെന്നുള്ള ചില ഒരു മിത്ത് പോലെ ഒരുപാട് ഫ്ലൈറ്റുകൾ ടിബറ്റിൽ വെച്ചിട്ട് കാണാതെയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശംബാല എന്ന് പറയുന്ന ഒരു നഗരത്തിനെ പറ്റി പറയുന്നുണ്ട്. അത് ശംബാല എന്ന് പറയുന്ന ഒരു നഗരം, അത് ടിബറ്റിൽ അങ്ങനെ ഒരു നഗരമുണ്ടെന്നും ആ നഗരം ഭൂമിയുടെ ഉള്ളിൽ തന്നെ വേറൊരു ഡയമെൻഷനിലാണെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ 3D വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഭൂമിയുടെ ഉള്ളിൽ തന്നെ വേറൊരു ഡയമെൻഷനിലാണ് ആ ഒരു നഗരം ഉള്ളതെന്നും ആ ഡയമെൻഷനിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഒരുപാട് ഫ്ലൈറ്റുകൾ കാണാതെയാവുന്നതെന്നും, ഇതൊക്കെ ശംബാലയിലോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിപ്പെട്ടു പോകുന്നതാണോ എന്നുള്ള മിത്തും കുറച്ച് നിലനിൽക്കുന്നുണ്ട്. എന്നാലും ചെറിയ ചെറിയ പ്രൈവറ്റ് ഫ്ലൈറ്റുകളൊക്കെ ടിബറ്റിൻ്റെ പല ഭാഗത്തു കൂടിയും സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ടിബറ്റിൻ്റെ മുകളിലൂടെ കൂടുതലായിട്ട് എയർക്രാഫ്റ്റ് നമ്മുടെ ഒരു പാസഞ്ചർ ഫ്ലൈറ്റുകളൊന്നും അധികം പറക്കാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്.